ഹായ് നമസ്കാരം. അടൂരിൽ നിന്ന് കൂടുതൽ കരുത്ത്. അടൂരെ ഏറ്റവും വലിയ ജിമ്മായ ബാൽസലോണ ഫിറ്റ്നസ് സ്റ്റുഡിയോ ഈ വരുന്ന 24 രാവിലെ 10 മണിക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഈ സന്തോഷവേളയിൽ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാകും, നിങ്ങളും ഉണ്ടാവില്ലേ? ബാൽസലോണ ഫിറ്റ്നസ് സ്റ്റുഡിയോ, ബൈപാസ് റോഡ്, അടൂർ. സി യു അണ്ടർ. മല്ലപ്പള്ളി തിരുമാലിയുടെ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഭാഗവത സപ്താഹ യജ്ഞത്തോടനുബന്ധിച്ച് രുക്മിണി സ്വയംവരം നടന്നു. ക്ഷേത്രം മേൽശാന്തി ഗോവിന്ദൻ നമ്പൂതിരി ഭദ്രദീപം കൊളുത്തി തുടക്കം കുറിച്ച സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായി നടന്ന രുക്മിണി സ്വയംവരത്തിൽ നിരവധി ഭക്തരാണ് പങ്കെടുത്തത്. മല്ലപ്പള്ളി നെല്ലിമൂട്ടിൽ അതുലിന്റെയും ലക്ഷ്മിയുടെയും രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന നന്ദിത കൃഷ്ണനാണ് രുക്മിണി വേഷധാരിയായത്. നന്ദിത രുക്മിണിയായപ്പോൾ അമ്മ ലക്ഷ്മി ശ്രീകൃഷ്ണ ഭഗവാന്റെ രൂപം കയ്യിലേന്തി. രുക്മിണിയും പരിവാരങ്ങളും എത്തിയതോടെ ക്ഷേത്രത്തിന് ചുറ്റും വലം വെച്ച സപ്താഹ യജ്ഞത്തിലെ സ്വയംവര വേദിയിലെത്തി. ഈ സമയം യജ്ഞാചാര്യൻ വേദശ്രീ ആമ്പലൂർ അജിത് സ്വാമിയുടെ നേതൃത്വത്തിൽ സ്വയംവര ചടങ്ങുകൾ ആരംഭിച്ചു. ചടങ്ങുകൾക്കിടയ്ക്ക് രുക്മിണിയുടെ കയ്യിൽ കരുതിയിരുന്ന മാല പൂജാരി വാങ്ങി ഭഗവാനെ അണിയിച്ച് സ്വയംവരം നടത്തി. ഈ സമയം ഭക്തർ വായ്ക്കുരവയിട്ടും സ്തുതിമന്ത്രങ്ങൾ ഉരുവിട്ടും സ്വയംവരം ധന്യമാക്കി. തുടർന്ന് സപ്താഹ കർമ്മികൾക്ക് രുക്മിണി ദക്ഷിണ നൽകിയപ്പോൾ രുക്മിണിയുടെ പാദം തൊട്ടവർ വണങ്ങിയത് ഭക്തർക്ക് മറ്റൊരു അനുഭവമായി മാറി. അതിനുശേഷം ഭക്തർ രുക്മിണി ദേവിയുടെ മുന്നിൽ ദക്ഷിണ സമർപ്പിച്ച് അനുഗ്രഹം തേടുന്നതും മല്ലപ്പള്ളി തിരുമാലിട മഹാദേവ ക്ഷേത്രത്തിലെ സപ്താഹ യജ്ഞത്തിന്റെ മറ്റൊരു അനുഗ്രഹമായി തീർന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രം ഭാരവാഹികളായ എസ് മനോജ് കുമാർ, സി എസ് പിള്ള, റജി തേക്കുങ്കൽ, രാജേഷ് ജി നായർ, പുഷ്പകുമാർ, ജയൻ, പ്രജിത്ത്, സുരേന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, പത്തനംതിട്ട. ശ്രീ മാരുതി ഡൊമസ്റ്റിക് ആൻഡ് ഇന്റർനാഷണൽ കൊറിയർ സർവീസ്, ഓപ്പോസിറ്റ് സബ് രജിസ്ട്രാർ ഓഫീസ്, പന്തളം. 9087 9087 45.